അഭയകേസിൽ ഏറ്റവും നിർണായകമായത് മൂന്നാം സാക്ഷിയായ അടക്ക രാജുവിൻ്റെ മൊഴിയാണ്. അടക്ക രാജു ഒരു മാധ്യമത്തോട് ആദ്യമായിട്ടാണ് സംസാരിക്കുന്നത്. അടക്ക രാജു ആ മൊഴിയിൽ അന്ന് പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറം വളരെ നിർണായകമായി ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തൽ കൂടി നൽകുന്നുണ്ട്. ഒന്ന്, ഈ കേസിൻ്റെ സാക്ഷിസ്ഥാനത്ത് നിന്ന് പിന്മാറാൻ, മൊഴി മാറ്റി പറയാൻ അടക്ക രാജുവിന് നേരിടേണ്ടി വന്ന കൊടിയ മർദ്ദനം, പീഡനം, രണ്ട്, അതിനുവേണ്ടി ഉണ്ടായിരുന്ന പ്രലോഭനം, അന്ന് കണ്ടതെന്താണ്? അടക്ക രാജു തന്നെ പറയുന്നു. അഭയ കൊലക്കേസിലെ പ്രധാനപ്പെട്ട സാക്ഷി, അല്ലെങ്കിൽ ഈ കേസിലെ ഈ പ്രതികളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ സാഹചര്യത്തിനിടയാക്കിയ സാക്ഷി ശ്രീ രാജു. രാജുവാണ് അവിടെ ആരോ ആ കോൺവെന്റിൽ എത്തിയിട്ടുണ്ട് എന്ന കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷി. സംഭവിച്ചതെന്ന് പറയാമോ? അന്ന് സംഭവിച്ചത് ഞാൻ അവിടെ ചെല്ലുന്ന കാലത്ത് പറയുന്നു, ഇങ്ങനത്തെ ഒരാളെ കണ്ടു. ഒന്ന്, രണ്ട്, മൊത്തം രൂപയായിട്ട് ധരിച്ചത് കണ്ടു. ഇത് കണ്ടത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. രണ്ടുപേരും ഈ പറയുന്ന ഇപ്പൊ അറസ്റ്റ് ചെയ്ത ആൾക്കാരെ തന്നെയാണോ കണ്ടത്? പിന്നെ ജോസ് പൂത്രക്കയും പിന്നെ ഈ വലിയ കണ്ണൂർ ഈ കണ്ണുള്ളതിന്റെ പേരാണ് ഓട്ടോരും, പിന്നെ ഇങ്ങനെ സെബി. ഞാനിങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു കണ്ടു. അപ്പൊ താഴെ ഒരു കൊക്കോ നിൽപ്പുണ്ട്, അത് നല്ല പന്തലിച്ച് നിൽക്കുന്ന ഒരു കൊക്കോയാണ്. കൊക്കോ ഇവിടെ അവിടെ നിന്നാലും എനിക്ക് എല്ലാം കാണാം, അത് ആര് നിന്നാലും കാണാം. ഭയങ്കര കാട് പിടിച്ച് കിടക്കണം അതിൻ്റെ കിഴക്കെ സൈഡ്. അപ്പം അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ കയറാൻ തന്നെയാണ് പറഞ്ഞതാണ്, സത്യമായിട്ടും പറയാം, സത്യം സത്യം തന്നെയായിരിക്കണം, എനിക്കത് നിർബന്ധമുണ്ട്. അപ്പം അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കയറാൻ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടുപേരെ ഞാൻ കണ്ടുള്ളൂ. ഒരാളിങ്ങനെ ഇപ്പം കാണിച്ചു, തോർത്തിട്ട് കാണിച്ചില്ലേ, അതുപോലെ തന്നെ വെള്ളത്തുണി. പിന്നെ ഒരാൾ ഇങ്ങനെ പ്രിയ, അത് മൊത്തം കുപ്പായ, ഇത് മാത്രമേ കണ്ടുള്ളൂ. ആ ഇത് ഞാൻ കണ്ടുള്ളൂ, കണ്ട കാര്യങ്ങളെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. സെക്കൻഡ് ഷോ കഴിയുമ്പം മിക്കവാറും ഞങ്ങളായിരിക്കും ഞാൻ വരുന്നത്. അപ്പം ആ വരുന്ന സമയത്ത് ഇവിടെ ബൈക്ക്, കാറുകൾ, അങ്ങനെ പല വണ്ടികളും മഠത്തിൻ്റെ മുന്നിലുണ്ട്. ഇത് ഞാൻ ഈ കുറ്റം ഏക്കണം, എനിക്ക് പറ്റുകയില്ല. ഞാൻ ചെയ്യാത്ത കുറ്റം ഞാൻ എൻ്റെ ഈ കൈക്കകത്ത് വട്ടു വെച്ചിട്ട് മേശപ്പുറത്ത് സ്റ്റൂളെ വെച്ച് എൻ്റെ ഈ കയ്യെ വട്ടു വെച്ചിട്ട് ഈ വട്ടിപ്പുറ കിഴിഞ്ഞു വന്നു. അത്ര ശോഭകേട് വരെ എന്നെ ചെയ്തു. എൻ്റെ ഈ പെരുവിരലില്ലേ, ഈ പെരുവിരൽ രണ്ടും കൂടെ കൂട്ടിക്കെട്ടും, ബെഞ്ചേ കടത്തും. ബെഞ്ചേ കടത്തിയിട്ട് ഇങ്ങനെ ഇവിടെ ഒരു കെട്ട്, ഇവിടെ ഒരു കെട്ട്, ഇങ്ങനെ പുറകോട്ട് കെട്ടിയിട്ട് ബെഞ്ചിൻ്റെ അടിയിൽ കൂടെ കൂട്ടി ഇങ്ങനെ വിലങ്ങ്, ഈ അരക്ക് ഇങ്ങനെ ഞെക്കി പിടിക്കും. എന്നിട്ടാണ് ഈ ചൂരവടിക്ക് അടിക്കുന്നത്. ഉള്ളംകാലൻ അടിച്ചാൽ എങ്ങനെ ഇരിക്കും? ഞാൻ പറയണം, അത് പറയാനായിട്ട് ഞാൻ ചെയ്തതാണെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. ഈ അന്ന് ഈ ജോലി ഉണ്ട് കേട്ടോ, നമ്മൾ ഈ പറഞ്ഞ പോലീസുകാരൻ ജോലി ഉണ്ട്. ഈ ജോലിയും ഇവരും എല്ലാം പറഞ്ഞടാ, നിന്റെ പെമ്പറനോത്തിക്ക് ജോലി, നിന്റെ പിള്ളേർക്ക് നല്ല വിദ്യാഭ്യാസം, നീ പറയുന്ന കാശ് നിനക്ക് ഓഫറാ, അത് ഞങ്ങളെല്ലാം സമ്മതിച്ചെന്ന് പറഞ്ഞു. അതിൽ ഞങ്ങളുടെ എന്നെ കൊണ്ടുപോയ അതിൽ ഒരു എസ് പി പുണ്ണു പിടിച്ച് വിവേകമെല്ലാം കൂടെ ഏതാണ്ട് പുണ്ണു പോലെയായി. അത് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതിന് വേണ്ടിയിട്ട് 64 ദിവസം ഞാൻ ആ അവിടെ കിടന്നിട്ട് ഇടികൊണ്ട ഒരാളാണ്. പക്ഷേ ഈ 4-5 കുഞ്ഞുങ്ങളെയായിട്ട് ഞങ്ങളിവിടെ ജീവിച്ച്, ഞാനൊരു പോക്കനക്കേടായിട്ട് നടന്നതിൻ്റെ പേരില എനിക്കിതെല്ലാം വന്നെന്നും എനിക്കറിയാം. മൈക്കൽ സാറാണോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ദേഹത്തല്ല ഇതൊക്കെ വന്നേ. പുള്ളി നേരം വെളുക്കുമ്പോഴത്തെ ഒരു അൺബാഗ് പോലത്തെ ഒരു സൂക്കേഴ്സുമായിട്ട് വരും. അവിടെ വന്ന് രാവിലെ വന്ന് അവർ 10-11 മണിയാകും വരുമ്പോൾ പുള്ളി വന്നു കഴിഞ്ഞാൽ ഉടനെ എന്നെ വിളിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. എൻ്റെ കാലയിലും കയ്യേലും ഞാൻ ഏതാണ്ട് വലിയ കുറ്റം ചെയ്ത പോലെയാണ്. എൻ്റെ കാലയിലും കയ്യേലും വിലം കിട്ടിയിട്ടിരിക്കുക, എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ, വല്ലതും പറയാൻ പറ്റുമോ? അപ്പോൾ ഇവരെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്നിട്ട് വലിയ ചൂരലുമായിട്ട് എന്നെ ഇട്ട് കണ്ടമാനം തല്ലി വരും. പിന്നെ ഞാൻ അതിനുശേഷം ഇന്ന് വരെ എൻ്റെ കൈ കൊണ്ട് ഒരു
ഒരു മുള്ളു സൂചി പോലും എടുത്ത് മാറ്റിവെക്കാനായിട്ട് എൻ്റെ മനസ്സ് അനുവദിച്ചിട്ടില്ല. ഞാൻ ചെയ്തിട്ടുമില്ല. ഇന്ന് ഞാൻ മരത്തെ കയറി തന്നെയാണ് ജീവിക്കണം. ഇവരൊക്കെ ശിക്ഷ കിട്ടണം. കാരണം അന്നേരേ ആ കുഞ്ഞിന് എൻ്റെ മകളുടെ പ്രായം കാണുകയുള്ളൂ. ആ കുഞ്ഞിന് നീതി ലഭിക്കണം. അവർ നല്ല രീതിയിൽ അവിടെ ശാന്തിയായിട്ട് അവർ കിടക്കണം. ഇദ്ദേഹം അടക്കാരാജു എന്നാണ് നമ്മളെല്ലാം കേട്ടിട്ടുള്ളത്. മോഷ്ടാവാണ് അങ്ങനെ തന്നെ പറയണം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ആ ഒരു പ്രവൃത്തി ചെയ്യുന്നില്ല. ഒന്നര വർഷക്കാലം ക്രൈംബ്രാഞ്ച് ഇദ്ദേഹമാണ് അഭയെ കൊന്നതെന്ന് പറഞ്ഞ് ഒന്നര വർഷക്കാലം ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ്. ക്രൂര മർദ്ദനങ്ങൾക്ക് ഇരയായിട്ടുള്ള ആളാണ്. പക്ഷേ CBI കണ്ടെത്തിയതിലൂടെ CBI ആണ് അദ്ദേഹമല്ല ഈ കൊലപാതകം ചെയ്തത് അല്ലെങ്കിൽ ഈ ഒരു കുറ്റകൃത്യം ചെയ്തതെന്ന് കണ്ടെത്തി. ഏതായാലും ഇദ്ദേഹവും ഉറ്റുനോക്കുന്നു ഈ വിധി എന്താണെന്ന്. കോട്ടയത്ത് നിന്നും GKP വിജേഷിനൊപ്പം RP വിനോദ്, ഏഷ്യാനെറ്റ് ന്യൂസ്.